കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം 11. ക്ലിയർ അല്ല മാതാജി, ക്ലിയർ അല്ല. ക്ലിയർ ആണല്ലോ, ക്ലിയർ ആണ്. പ്രോബ്ലം ഉണ്ടോ? എന്റെ പ്രശ്നമാണോ? ഇല്ല ക്ലിയർ ഉണ്ട് മാതാജി. നല്ല ക്ലിയർ ആണ്. ഞങ്ങളുടെ പ്രശ്നമായിരിക്കും മാതാജി, കാരണം വീഡിയോ പ്രശ്നമുണ്ട് മാതാജി. വീഡിയോ ഓഫ് ചെയ്തോളൂ. നെറ്റ് പ്രോബ്ലം ഓഫ് ചെയ്തു, എല്ലാം ഓഫ് ചെയ്തു. കേൾക്കാൻ പറ്റുന്ന വിധത്തിലാണ് ചെയ്തിരിക്കുന്നത്. മാതാജിയുടെ കുഴപ്പമില്ല. ഓക്കെ മാതാജി, താങ്ക് യു. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും പ്രണാമം. ഇന്നലെ ഗോപാലകൃഷ്ണ പ്രഭുന അനി പ്രഭുനൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു. ക്ലാസ്സിൽ ഉണ്ടായിരുന്നില്ലേ? ഞാൻ കാണാതാണോ അതോ ഇല്ലാണ്ടായിരുന്നോ? മ്യൂട്ടില പ്രഭു, മ്യൂട്ടില. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രഭു ഉണ്ടായിരുന്നു? ഇന്നലെ ഉണ്ടായിരുന്നു? ഇല്ല, ഇന്നലെ ഉണ്ടായിരുന്നില്ല. അതാണ് എനിക്ക് തോന്നി. കണ്ടില്ല. എന്നും കാണുന്നവരെ കാണാതാകുമ്പോ പെട്ടെന്ന് മനസ്സിലാവും. അനിൽ പ്രഭുവിനെ കണ്ടില്ല, ഗോപാലകൃഷ്ണ പ്രഭുവിനെ കണ്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ പ്രഭു ക്ലാസ്. ഹരേ കൃഷ്ണ. പ്രണാം പ്രഭുജി. രാംദാസ് പ്രഭുവിന് ഇപ്പൊ ഇന്നലെ ഞാൻ ഓർത്തു ജപത്തിൽ കണ്ടപ്പോ ഏത് ക്ലാസ്സിലാ കണ്ടിട്ടുള്ളത്. പിന്നെ ക്ലാസ്സിൽ കണ്ടപ്പോ മനസ്സിലായി പ്രഭു ജപത്തിൽ കയറിയപ്പോ. ഇന്നലെ ജപത്തിൽ കയറിയിട്ടായിരുന്നില്ല. ചൊല്ലിക്കോളൂ കേട്ടോ. ജപത്തിൽ കയറുമ്പോ ചൊല്ലാം. പറ്റുന്ന ദിവസം കയറി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. അപ്പൊ എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ഇന്ന് അധ്യായം 11 വിശ്വരൂപമാണ് നമ്മൾ എടുക്കുന്നത്. നല്ലൊരു അധ്യായമാണ് നമുക്ക് അല്ലെ, വിശ്വരൂപം. പക്ഷെ ഇതിൽ കുറെ ശ്ലോകങ്ങൾ ഉള്ളതുകൊണ്ട് നോക്കിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അതിനു മുന്നേ ഇന്നലെ നമ്മൾ ഏതാധ്യായം കണ്ടത്? വിഭൂതി യോഗം അല്ലെ. വിഭൂതി യോഗത്തിൽ എന്താ നമ്മൾ പഠിച്ചത് ഇന്നലെ? വേഗം പറയാം നമുക്ക്. വിഭൂതി യോഗം. വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? വിഭൂതി അറിഞ്ഞോ? മ്യൂട്ടില്ല എല്ലാവരും തോന്നുന്നു. ഭൗതിക പ്രപഞ്ചങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധത്തിൽ പറഞ്ഞു തരുന്നതാണ് വിഭൂതി. ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധത്തിലോ സാധിക്കുന്ന വിധത്തിലോ? വിധത്തിൽ. മാതാജി, ഞാനൊന്ന് ലൈവ് ചെയ്യുവാണേ. ചെയ്തോളൂ മാതാജി. അപ്പൊ ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ അല്ലെ. നമ്മളോട് അതിനു മുന്നത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഭഗവാൻ ഒട്ടും മറക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് നമ്മൾ അതിന് ചെയ്യാൻ സാധിക്കുക? അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് പറഞ്ഞു തന്നത്? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തന്നത് നമുക്ക് ഓർക്കാൻ വേണ്ടിയിട്ട് അല്ലെ. കുറെ നമ്മൾ പറഞ്ഞു. നമ്മളെ ചുറ്റുപാടുമുള്ള രീതിയിൽ നമുക്ക് കുറെ മനസ്സിലാക്കാനൊക്കെ നമുക്ക് സാധിച്ചു. എന്തൊക്കെയാണ് നിലനിർത്തി പറഞ്ഞത്? വിഭൂതികളെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അർജുനന്റെ അടുത്ത് പറഞ്ഞു അല്ലെ, കുറേ ഉണ്ട്, പറയുകയാണെങ്കിൽ കുറെ ഉണ്ട്, പക്ഷെ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് പറഞ്ഞിരാന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് വിഭൂതികളെ കുറിച്ച് കുറെ വിഭൂതികളെ. പിന്നെ നമ്മൾ പറഞ്ഞു സൂര്യകാന്തിനെ, ഫ്ലവറിനെ കുറിച്ച് പറഞ്ഞു, മയിലിനെ കുറിച്ച് പറഞ്ഞു, കുയിലിനെ കുറിച്ച് പറഞ്ഞു. ഇതൊക്കെ ഭഗവാന്റെ എന്താണ് പറഞ്ഞ കണികയാണെന്ന് പറഞ്ഞല്ലേ. ഭഗവാന്റെ ഒരു അംശമാണ്. ഭഗവാന്റെ തേജസ്സുറ്റ അതിലൊക്കെ എന്തുണ്ടെന്ന് പറഞ്ഞു, ഒരു അംശമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നു. പിന്നെ വേറെ മെയിൻ ആയിട്ട് വേറൊരു കാര്യം കൂടി കണ്ടല്ലോ ഇന്നലത്തെ അധ്യായത്തില്. വേറെ ഏതാണ് മെയിൻ ആയിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞത്? ഇന്നലെ അധ്യായത്തിന്റെ ഒരു പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഭാഗവതം ചതുശ്ലോകി ഭഗവത്ഗീത. 4 ശ്ലോകം ചതുശ്ലോകി ഭഗവത്ഗീതയാണെന്ന് പറഞ്ഞു. ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് വെച്ചാൽ ആചാര്യന്മാര് പറയണത് ഈ ഭഗവത്ഗീതയുടെ സാരാംശം ഈ 4 ശ്ലോകത്തിലാന്ന് പറഞ്ഞു. ഏതൊക്കെയാണ് ആ 4 ശ്ലോകങ്ങള്? 8, 9, 10, 11. എന്തിനെ കുറിച്ചാണ് അതിൽ പറയുന്നത്? 4 ശ്ലോകത്തില് എന്തിനെ കുറിച്ചാ പറഞ്ഞത്?
ഭഗവാന്റെ ഐശ്വര്യങ്ങളെ കുറിച്ചും പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? പ്രപഞ്ചത്തിന്റെ ഉറവിടം, എല്ലാത്തിന്റെ ഉറവിടം ഭഗവാനിൽ നിന്നാണെന്ന് പറഞ്ഞു അല്ലെ? അതില് ആധ്യാത്മിക ഭൗതിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനിൽ നിന്നാണെന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ എന്ത് പറഞ്ഞു? ഭഗവാനെ ആരാധിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് എന്ത് ഭഗവാൻ തരുന്നുള്ളത് നമുക്ക് കണ്ടു. നമുക്ക് എന്ത് ബുദ്ധിയോഗം തരാണെന്ന് പറഞ്ഞു അല്ലെ? നമുക്ക് ഭഗവാൻ ഭക്തി ബുദ്ധിയോഗം കൂടി തരാണ്. അതായത് നമുക്ക് ഭഗവാൻ അറിയാനുള്ള ബുദ്ധി ഇല്ലെങ്കിൽ നമുക്ക് എന്താണ് ദദാമി ബുദ്ധി യോഗം തം അല്ലെ? അങ്ങനെയല്ലേ പറയുന്നേ? അപ്പൊ നമുക്ക് ആ ബുദ്ധി ഭഗവാൻ തരുന്നു പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു പറഞ്ഞു? ഇപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവരെന്ത് ചെയ്യാണ്? അവര് അവരെന്താണ് ആനന്ദം നേടാണ് അവരല്ലേ? ഭഗവാനെ കുറിച്ച് ബോധദീപ്തരാകുമ്പോ സംസാരിക്കുമ്പോ സംഭാഷണത്തിൽ ഏർപ്പെട്ടവര് ആനന്ദം നേടുന്നു എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാൻ പറഞ്ഞു ഭക്തന്മാരുടെ ഉള്ളില് എന്താ പറഞ്ഞ? ഭക്തരുടെ ഉള്ളിലെ അജ്ഞാനത്തെ മാറ്റിയിട്ട് അവിടെ എന്ത് തെളിയിക്കുന്നു പറഞ്ഞു? പ്രകാശം, ജ്ഞാനത്തിന്റെ ദീപം തെളിയിക്കുന്നുള്ളത് പറഞ്ഞു. അതാണ് 4 ശ്ലോകത്തില് മെയിൻ ആയിട്ട് പറയുണ്ടായിരുന്നത്. പിന്നെ വന്നിട്ട് പിന്നെ വേറെ എന്താ അതിൽ പറഞ്ഞത്? പിന്നെ ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് ആർക്കെല്ലാം അറിഞ്ഞുകൂടാന്ന് പറയും. ഭഗവാൻ ആരാണ്? സൃഷ്ടികർത്താക്കളിൽ ഭഗവാൻ ആരാണ് പ്രതിനിധീകരിക്കുന്നു? ബ്രഹ്മാവാണെന്ന് പറഞ്ഞു അല്ലെ? 4 മുഖമുള്ള ബ്രഹ്മാവാണെന്ന് പറഞ്ഞു. ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച് അവർക്കൊന്നും അറിയാത്ത എന്തുകൊണ്ടാണ്? കാരണം ഭഗവാനാണ് അവരൊക്കെ ആരിൽ നിന്നാ വന്നിരിക്കുന്നത്? അവരൊക്കെ ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഭഗവാന്റെ വിശ്വരൂപം 11ാമത്തെ അധ്യായം വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപം ഒന്ന് കണ്ടു നോക്കിയാൽ നമ്മള് കണ്ടോ? ഭഗവാന്റെ വിശ്വരൂപം നോക്കിയാൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞു അല്ലെ? എല്ലാ ദേവീ ദേവന്മാരും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ രൂപം വിശ്വരൂപമാണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മ സഞ്ചിതം യത്യോക്തം വജസ്തേന മോഹോയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനൻ എന്താ പറയുന്നത്? പരമഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ അർജുനന് ഭഗവാന്റെ ഈ ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ എന്തിനെ കുറിച്ച്? പരമഗുഹ്യങ്ങളായിട്ടുള്ള പരമരഹസ്യമായിട്ടുള്ള ഈ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് ഉപദേശങ്ങളൊക്കെ കേട്ടപ്പോ, അങ്ങ് നൽകിയ ഉപദേശം കേട്ടപ്പോ എന്റെ വ്യാമോഹങ്ങളെല്ലാം ഇപ്പോ മാറിയിരിക്കുന്നു. അപ്പൊ അർജുനൻ സംബന്ധിച്ച് അർജുനന്റെ വ്യാമോഹങ്ങളൊക്കെ തീർന്നിരിക്കുന്നു എന്ന് ഇവിടെ അർജുനൻ പറയാണ്. ഇപ്പൊ ഭഗവാൻ ഇപ്പൊ അർജുനൻ എങ്ങനെയാ കാണുന്നത്? ഇപ്പൊ അർജുനൻ ഭഗവാൻ ഇപ്പൊ എങ്ങനെയാ കാണുന്നത്? ഇപ്പൊ സുഹൃത്തായിരുന്നു, ഇപ്പൊ ഗുരുവായി, ഇപ്പൊ എന്താണ്? ഒരു സാധാരണ രീതിയിലല്ല കാണുന്നത്. സകലത്തിന്റെയും സ്രോതസ്സാണ് ഭഗവാൻ, എല്ലാത്തിന്റെയും ഉറവിടമാണ്, എല്ലാത്തിന്റെയും അധിപനാണെന്ന് മനസ്സിലാക്കി. അപ്പൊ ആ രീതിയിലാണ് ഇപ്പൊ ഭഗവാൻ ആര് കാണുന്നത്? അർജുനൻ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് അർജുനൻ പറയാണ്, എന്റെ വ്യാമോഹങ്ങളൊക്കെ ഇപ്പൊ തീർന്നിരിക്കുകയാണ്. ഏവമേതത് യഥാർത്ഥം ആത്മാനം പരമേശ്വര ദ്രഷ്ടുമിച്ഛാമി തേ രൂപ ഐശ്വര്യം പുരുഷോത്തമ. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിശ്വാവിഷ്കാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. ഇനി അർജുനൻ എന്താ ഭഗവാനോട് ചോദിക്കുന്നത്? ഹേ പുരുഷോത്തമ, പരമ്പൊരുളെ, അങ്ങ് സ്വയം വിവരിച്ചതുപോലുള്ള അവിടുത്തെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാൻ അങ്ങയുടെ മുന്നിൽ ഇപ്പോൾ കാണുന്നുവെങ്കിലും അങ്ങയുടെ യഥാർത്ഥ സ്ഥിതിയിൽ ഞാനിപ്പോ അങ്ങയെ കാണാണ്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് ഏതാണ്? ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി വിശ്വരൂപം. ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി വിശ്വരൂപമല്ല. ഭഗവാന്റെ ഏതാണ്? നമ്മൾ ഇന്നലെ പറഞ്ഞു, ഭഗവാനിൽ നിന്ന് നാരായണൻ വന്നു, നാരായണിൽ നിന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്ന് നാരായണൻ വന്നു, ഭഗവാനിൽ നിന്ന് പിന്നെന്താണ്? നാരായണിൽ നിന്ന് പ്രജാപതികൾ വന്നു, ഇവരൊക്കെ വന്നു. ലാസ്റ്റ് പറഞ്ഞു ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണെന്ന് പറഞ്ഞു? ഭഗവാനാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം ഏതാണ്?
നാരായണനാണോ? നാരായണൻ ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞത് എന്താണെന്നിട്ട്? ഈ നാരായണൻ എന്ന് പറയുന്നത് ആരിൽ നിന്ന് വന്നതാണെന്ന് പറഞ്ഞു? ഭഗവാനിൽ നിന്നാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് യഥാർത്ഥ രൂപം? രൂപം ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും യഥാർത്ഥത്തിലുള്ള രൂപം ആരിൽ നിന്നാണ് തുടങ്ങുന്നത്? കൃഷ്ണനിൽ തുടങ്ങുന്നത് അല്ലെ? കൃഷ്ണനിൽ നിന്നാണ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ അവതാരങ്ങൾ എല്ലാം വരുന്നത് ആരിൽ നിന്നാണ്? കൃഷ്ണനിൽ നിന്നാണ്. അപ്പൊ ബേസ്, അതായത് കറക്റ്റ് ഫസ്റ്റത്തെ രൂപം ആരാണ്? അപ്പൊ ഭഗവാനാണ്. അതുകൊണ്ടാണ് ഇവിടെ എന്ന് പറഞ്ഞത്, അങ്ങ് തന്നെ സ്വയം വിവരിച്ചതുപോലുള്ള അവിടത്തെ യഥാർത്ഥ സ്ഥിതിയിൽ, ഭഗവാന്റെ യഥാർത്ഥ സ്ഥിതി എന്ന് പറയുന്നത് അപ്പൊ ഏത് രൂപമാണ്? ഇതിൽ നമ്മൾ കാണുന്ന രൂപം ഏത് രൂപമാണ്? ശ്രീകൃഷ്ണ രൂപം. ശ്രീകൃഷ്ണ രൂപം. ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണ് യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. ശ്രീകൃഷ്ണ രൂപമാണ്. ഭഗവാനെ നമ്മൾ എന്താ പറയാ? അവതാരി എന്നാണ് പറയാ. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടാകുന്നത്. ഈ അവതാരങ്ങൾക്ക് കാരണമാകുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് അവതാരി, ശ്രീകൃഷ്ണൻ അവതാരി എന്നാണ് അറിയപ്പെടുന്നത്. ബാക്കി എല്ലാവരും ശ്രീകൃഷ്ണനിൽ നിന്ന് വരുന്ന അവതാരങ്ങളാണ്. അപ്പൊ ഭഗവാൻ അവതാരിയാണ്. അപ്പൊ ഈ വിശ്വത്തിലെങ്ങും എങ്ങനെയാണ് ഉൾപൂകി നിൽക്കുന്നത് എന്ന് അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ് ഇവിടെ അർജുനൻ. അപ്പൊ അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. അപ്പൊ അർജുനൻ ഭഗവാനോട്, കൃഷ്ണനോട് ആവശ്യപ്പെടാണ്, ആഗ്രഹം പറയാണ്, എനിക്ക് അങ്ങയുടെ വിശ്വരൂപം കാണണമെന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്. ശരിക്കും അർജുനൻ ആരാണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ? ഭക്തന്മാർ ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഭഗവാന്റെ വിശ്വരൂപം കാണാൻ ആഗ്രഹിക്കുന്നില്ല. ഭക്തന്മാർക്ക് എപ്പോഴും ഭഗവാന്റെ ഏത് രൂപമാണ് ഇഷ്ടം? അറിയാവോ? ഏത് രൂപമാണ് ഇഷ്ടം ഭഗവാന്റെ? ഭഗവാന്റെ ഏത് രൂപമാണ്? കൃഷ്ണന്റെ രൂപമാണ് ഇഷ്ടം അല്ലെ? കൃഷ്ണനെ ഓടക്കുഴലിൽ വിളിച്ച് ആത്രിഭംഗ രൂപം അല്ലെ? നമ്മളെ ഒരു ചെറിയൊരു ഒടിവൊക്കെ കൂടിയിട്ടില്ല ഭഗവാന്റെ രൂപം. ആ രൂപമാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പൊ എല്ലാ ഭക്തന്മാരെപ്പോഴും ഭഗവാന്റെ ഏത് രൂപം കാണാനാണ് ആഗ്രഹിക്കുന്നത്? കൃഷ്ണ രൂപത്തിൽ കാണാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇവിടെ അർജുനൻ ഭഗവാനോട് പറയാണ്, ഭഗവാനോട് അങ്ങയുടെ വിശ്വരൂപം കാണിച്ചു തരണം എന്ന് പറയാണ്. കാരണം അർജുനന് രണ്ട് കാര്യമുണ്ട്. അർജുനൻ എന്തിനാ അത് പറയുന്നതെന്ന് വെച്ചാല്, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നാളെ എന്താണ്, അതായത് നാളെ കുറെ പേര് ഇതേപോലെ, കാരണം കലിയുഗം വരുമ്പോ കുറെ പേര് എന്തായിട്ട് വരും, ഇതേപോലെ തന്നെ അവതാരങ്ങളാണെന്നൊക്കെ പറഞ്ഞു വരാം. അപ്പൊ അതിനൊരു മാനദണ്ഡം പോലെ, അതായത് അവതാരാണെന്ന് പറഞ്ഞ അവർക്ക് എന്ത് കാണിക്കാൻ സാധിക്കണം? വിശ്വരൂപം കാണിക്കാൻ സാധിക്കണം അല്ലെ? അതിനൊരു മാനദണ്ഡം പോലെ ഈ വരുന്നവർക്ക് ഭാവിയിൽ ഉണ്ടാകാവുന്ന ഇങ്ങനെ പരമപുരുഷനാണ് അല്ലെങ്കിൽ അവതാര പുരുഷനാണെന്ന് പറഞ്ഞു വരുന്ന അവർക്കൊരു മാനദണ്ഡം പോലെ, അതിനും കൂടിയിട്ടാണ് അർജുനൻ ഭഗവാനോട് എന്താവശ്യപ്പെടുന്നത്? വിശ്വരൂപം കാണിച്ചു തരാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറയണേ? ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥ രൂപാണി ശതശോധ സഹസ്രശഃ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. അപ്പൊ അർജുനനോട് പറയാണ്, നീ കണ്ടുകൊള്ളൂ. എങ്ങനെ? പല ആകൃതിയിലും പല വർണ്ണങ്ങളിലുമുള്ള 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളാൻ അർജുനനോട് ഭഗവാൻ പറയാണ്. പിന്നെന്താ പറയാ? നതു മാം ശക്യസേ ദ്രഷ്ടു മാനേ നൈവാസ ചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വര്യം. പക്ഷെ എന്താണ് ഒരു പ്രോബ്ലം പറയുന്നത്? പക്ഷെ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ. അപ്പൊ നിന്റെ ഈ നേത്രങ്ങൾക്ക് എന്നെ കാണാൻ സാധിക്കില്ല. അർജുനനോട് പറയാണ്, നിന്റെ നേത്രങ്ങൾ എങ്ങനെയാണ്? മാംസ ചക്ഷുസുകളാണ്. അതായത് നിന്റെ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ആയതുകൊണ്ട് തന്നെ നിന്റെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എന്നെ കാണാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് എന്ത് തരാണ്? ദിവ്യ ചക്ഷുസുകൾ, ദിവ്യമായ നേത്രങ്ങൾ തരാണ്. അതിലൂടെ നിനക്ക് എന്റെ വിഭൂതികളെ യഥേഷ്ടം കാണാൻ സാധിക്കും. വേറെ ആർക്കാണ് ദിവ്യ ചക്ഷുസ് കൊടുത്തത്? ഓർമ്മയുണ്ടോ? സഞ്ജയന് ഒന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു, സഞ്ജയന് വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് സഞ്ജയൻ എന്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു? ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ദിവ്യ ചക്ഷുസ് വെച്ചിട്ടാണ് ഇപ്പൊ സഞ്ജയൻ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ഭീഷ്മപിതാമഹനും കൊടുത്തിട്ടില്ലേ വിശ്വരൂപം കാണിച്ചപ്പോ? അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല മറിച്ച് നമ്മൾ ഇപ്പൊ ഇതിൽ പറയുന്നത്.
സഞ്ജയനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സഞ്ജയന് ഒരു വ്യാസദേവന്റെ ശിഷ്യനായതുകൊണ്ട് കൊടുത്തു. അപ്പൊ ആ സഞ്ജയനും ആ ദിവ്യ ചക്ഷുസ് വെച്ചിട്ടാണ് ഇപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് അതേപോലെ തന്നെ അർജുനനോട് പറയാണ്, നിനക്കിത് കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് നിനക്കും ഞാൻ എന്ത് തരാണ്, ഈ ദിവ്യ ചക്ഷുസ് നൽകാണ്. അതിലൂടെ മാത്രമേ നിനക്ക് എന്റെ വിഭൂതികളെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ വിശ്വരൂപത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞല്ലേ, നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും എങ്ങനെയാണ്, അപൂർണമായിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എല്ലാം നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഇത്തരം യന്ത്രങ്ങളുടെ ഒക്കെ സഹായത്തോടെയാണ് നമുക്ക് ചെറിയ സൂക്ഷ്മമായ വസ്തുക്കളൊക്കെ കാണാനൊക്കെ നമ്മൾ ഇതേപോലത്തെ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ്, സൂക്ഷ്മദർശിനി ടെലസ്കോപ്പ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോന്നും കാണുന്നത്. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ എപ്പോഴും അപൂർണമാണ്. ഇപ്പൊ നമ്മളൊരു ആപ്പിള് മുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു കണ്ണാടി വെച്ചിട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ കണ്ണാടി കൂടെ നമുക്ക് നോക്കുമ്പോ എന്താണ്, മുഴുവനായ ഒരു ആപ്പിൾ ആണത് അല്ലെ. പക്ഷെ അതിന്റെ ഒരു സൈഡ് മുറിച്ചിരിക്കാനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. നമുക്കപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങൾ എങ്ങനെയാണ്, അപ്പൊ അത് പരിപൂർണമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഉത്തമ ഭക്തൻ വിശ്വരൂപം ആഗ്രഹിക്കുന്നില്ല. അർജുനന് കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കണമായിരുന്നു. അതോടൊപ്പം ഭാവിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുകയും വേണം. താൻ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് കൃഷ്ണൻ പറഞ്ഞത് വെറും സൈദ്ധാന്തികമായോ ദാർശനികമായോ അല്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് വെളിപ്പെടുത്തുകയും ചെയ്തു. അപ്പൊ യഥാർത്ഥത്തിൽ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്താനും മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്താനും, പിന്നെ അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഭാവിയിൽ വരുന്ന, നമ്മൾ പറഞ്ഞു അല്ലെ, പരമദിവ്യോത്തമ പുരുഷനാണ് അല്ലെങ്കിൽ അവതാരാണെന്നൊക്കെ പറഞ്ഞു വരുന്നവർക്ക് ഒരു മാനദണ്ഡം കൂടിയായിട്ടാണ് വിശ്വരൂപം കാണിക്കാനായിട്ട് അർജുനൻ ഭഗവാനോട് ഇവിടെ ആവശ്യപ്പെടുന്നെന്ന് പറഞ്ഞു. അപ്പൊ ഈ വിശ്വരൂപത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഭഗവാന്റെ വിശ്വരൂപത്തിന് മറ്റുള്ള രൂപങ്ങളിൽ നിന്നൊരു പ്രത്യേകതയുണ്ട്. അതായത് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങൾ, ഇപ്പൊ ഭഗവാന്റെ ശ്രീരാമചന്ദ്രനാകാം, വാമനാവതാരാകാം, പിന്നെ നരസിംഹം, എല്ലാ അവതാരങ്ങളും എവിടെ നിലനിൽക്കുന്നതാണ്? ഈ അവതാരങ്ങൾക്കൊക്കെ നമ്മൾ പറഞ്ഞു ഒരു ലോകം ഉണ്ടെന്ന് പറഞ്ഞു. എവിടെയാണത്? ഓർമ്മയുണ്ടോ? ദേവലോകത്തില് ദേവന്മാരല്ലേ? വൈകുണ്ഠം, ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ കൃഷ്ണനല്ലേ? വൈകുണ്ഠ ലോകങ്ങള്, വൈകുണ്ഠ ലോകങ്ങളിൽ ഓർക്കില്ലേ, കുറെ ചെറിയ ചെറിയ യെല്ലോ കളറില് ചെറിയ ചെറിയ വിഷ്ണു ഭഗവാന്റെ മൂർത്തികൾ രൂപങ്ങള്, അത്. അപ്പൊ ഇവരെല്ലാവരും പരവ്യോമത്തിൽ, അതായത് വൈകുണ്ഠ ലോകങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവരാണ്. അപ്പൊ ഇപ്പൊ നരസിംഹ ഭഗവാൻ ഒരു ലോകമുണ്ട്. ഇപ്പൊ നമ്മള് ഭഗവാന്റെ നരസിംഹ അവതാരത്തെ നമ്മൾ ആരാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എങ്ങോട്ട് പോകാൻ പറ്റും? നരസിംഹ ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ സാധിക്കും. അതേപോലെ തന്നെ ഭഗവാന്റെ വാസുദേവൻ അല്ലെങ്കിൽ ഓരോരോ അവതാരങ്ങൾ ഉണ്ടല്ലോ ഭഗവാന്റെ. അതിലാരെയാണോ നമ്മൾ ആരാധിക്കുന്നത് നമുക്ക് അവരുടെ ലോകത്ത് പോകാൻ സാധിക്കും. അതായത് പറഞ്ഞു വരുന്നത്, ഈ വൈകുണ്ഠ ലോകങ്ങളില് പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ പറഞ്ഞ ഭഗവാന്റെ അവതാരങ്ങളെല്ലാം തന്നെ. പക്ഷെ വിശ്വരൂപം എന്ന് പറയുന്നത് അത് താൽക്കാലികമാണ്. വിശ്വരൂപം എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതല്ല വിശ്വരൂപം. അപ്പൊ വിശ്വരൂപം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലാണ് എന്ത് കാണിക്കുന്നത്, ഭഗവാൻ വിശ്വരൂപം കാണിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് ഭൗതിക ലോകത്തില് ഇപ്പൊ നമ്മളെ പോലുള്ളവർക്ക് ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ട് മനസ്സിലാവണില്ല. നമ്മൾ ഭഗവാൻ പറയാണ്, ഈ എല്ലാ അവതാരങ്ങളും എല്ലാവരും എന്നിൽ നിന്നാണ് വരുന്നത്, എല്ലാതും എന്നിൽ നിന്നാണ്, എല്ലാത്തിന്റെയും അധിപനാണ് ഞാൻ, എല്ലാത്തിന്റെയും ഉൽപ്പത്തി എന്നിൽ നിന്നാണ് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവണില്ലെങ്കിൽ നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്ത് കാണിക്കുന്നത്? വിശ്വരൂപം കാണിക്കുന്നത്. ഭഗവാൻ അതായത് സാങ്കല്പികമായിട്ട്, അതായത് അത് യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നതല്ല. അത് അപ്പൊ വന്നു, അത് കാണിച്ചു തന്നു, അത് പോയി, അത്രേ ഉള്ളത്. ആ ഒരു സമയത്ത് അപ്പൊ എനിക്ക് വിശ്വാസം ഉണ്ടാവണമെങ്കിൽ ഭഗവാൻ എന്താണ് എനിക്ക് കാണിച്ചു തരാണ് ഭഗവാന്റെ വിശ്വരൂപം. അതെന്നെ കാണിച്ചു കഴിഞ്ഞു, അത് കഴിഞ്ഞു, അത് ഇല്ലാണ്ടായി, പിന്നെ അത് വീണ്ടും നിലനിൽക്കുന്നില്ല വിശ്വരൂപം. അങ്ങനെയാണ് ഭഗവാന്റെ വിശ്വരൂപം വരുന്നത്. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും എന്താണ്? പിന്നെയും ഉള്ളതാണ്, നിലനിൽക്കുന്നതാണ്. പക്ഷെ വിശ്വരൂപം എന്ന് പറയുന്നത് അത് വീണ്ടും അത് അവിടെ നിലനിൽക്കുന്നില്ല. അത് ഇപ്പൊ അർജുനന് കാണിച്ചു കൊടുക്കാനായിട്ട് അർജുനന് കാണിച്ചു കൊടുത്തു, അത് കഴിഞ്ഞു, അത് ഇല്ലാതായി. അപ്പൊ അങ്ങനെയാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. പക്ഷെ മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങൾ അങ്ങനെയല്ല. അതെല്ലാം എന്താണ്? പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നതാണ്. പക്ഷെ വിശ്വരൂപം എന്ന് പറയുന്നത് അത് താൽക്കാലികം മാത്രമാണത്. അപ്പൊ അത് വിശ്വരൂപം എവിടെയാ കാണിക്കുന്നത്? ഭൗതിക ലോകത്തിലാണ് ഇത് കാണിക്കുന്നത്. അത് താൽക്കാലികം മാത്രമാണ്. അതെന്തിനാണ്? അത് നമ്മളെ പോലുള്ള അല്പജ്ഞാനികളായവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ശരിക്കും എന്ത് കാണിക്കുന്നത്? ഭഗവാൻ ആ വിശ്വരൂപം കാണിക്കുന്നത്. അതാണ് മറ്റുള്ള രൂപങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള പ്രത്യേകത. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങളിൽ നിന്ന് വിശ്വരൂപത്തിനുള്ള പ്രത്യേകത അതാണ്. അത്
അപ്പൊ അത് കാണിച്ചു, അത് വന്നു, അത് കണ്ടു, അത് ഇല്ലാതായി. അത്രേ ഉള്ളൂ വിശ്വരൂപം. അത് നിലനിൽക്കുന്നതല്ല ഒരിക്കലും വിശ്വരൂപം. മറ്റുള്ള ഭഗവാന്റെ അവതാരങ്ങള് പരവ്യോമത്തിൽ അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളില് സ്ഥിതി ചെയ്യുന്നതാണ് ഭഗവാന്റെ മറ്റുള്ള അവതാരങ്ങള്. മനസ്സിലായോ അത്? ഹരേ കൃഷ്ണ. ഇനി അടുത്തത് എന്താ പറഞ്ഞ, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഒരു ശ്ലോകം കൂടി ഇതിന്റെ ഇടയിൽ ഞാൻ പറയാം. ഇപ്പൊ സഞ്ജയൻ പറയാണല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞു സഞ്ജയനും ദിവ്യചക്ഷുസ് കിട്ടിയിട്ട് ഇതൊക്കെ ആര് കണ്ടോണ്ടിരിക്കുന്നുണ്ട്? സഞ്ജയനും കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യം സഞ്ജയനാണ് ഇത് പറയുന്നത് ഇനിയുള്ളത്. അപ്പൊ സഞ്ജയ ഉവാച ഏവ മുക്ത തതോ രാജൻ മഹായോഗേശ്വര ഹരിഹി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞു ഭഗവാൻ എന്താ പറഞ്ഞത്? ആ വിശ്വരൂപം കണ്ടുകൊള്ളാൻ പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്, അല്ലെ? അങ്ങനെയല്ല അടുത്ത കഴിഞ്ഞ ശ്ലോകം വന്നത്. അതെ, നീ യഥേഷ്ടം വിശ്വരൂപം കണ്ടുകൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കണ്ടുകൊള്ളുന്നു അർജുനനോട് ഭഗവാൻ പറഞ്ഞപ്പോ സഞ്ജയൻ രാജാവിനോട് പറയാണ്, ധൃതരാഷ്ട്രോട് പറയാണ്, അങ്ങനെ പറഞ്ഞുകൊണ്ട് അർജുനന് ഭഗവാൻ വിശ്വരൂപം പ്രത്യക്ഷപ്പെടുത്തി എന്ന് സഞ്ജയനാണ് പറയുന്നത്. ആരടുത്ത്? ധൃതരാഷ്ട്രടുത്ത് പറയുന്നത്. ഇനി പറയുന്ന ശ്ലോകങ്ങൾ അപ്പൊ സഞ്ജയനാണ് പറയുന്നത്. ഇവിടെ ശ്ലോകം വായിക്കാൻ ഞാൻ ചിലത്. അനേക ഭക്ത നയനം അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകാതിഥായുധം ദിവ്യമാല്യാംബരധരം ദിവ്യഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അപ്പൊ അർജുനൻ ഇപ്പൊ വിശ്വരൂപം കാണാണ്. ഇവിടെ അർജുനൻ വിശ്വരൂപം കാണാണ്. പിക്ചർ കണ്ടാൽ നമുക്കറിയാം, അല്ലെ? അർജുനൻ വിശ്വരൂപം കാണാണ്. ആ വിശ്വരൂപത്തില് എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേക ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യ ആയുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപകമായിരുന്നു ആ രൂപം. അപ്പോ അത്രയും എന്താണ് പറയുന്നത്? സർവവ്യാപകമായിട്ടുള്ള തേജോമയമായിട്ടുള്ള രൂപമാണ് ആര് കാണുന്നത്? ഇവിടെ അർജുനൻ കാണുന്നതെന്ന് ഇവിടെ പറയണം. അനന്തമായിട്ടുള്ള സർവവ്യാപ്തമായിട്ടുള്ള രൂപമാണ് അർജുനൻ ഇവിടെ കാണുന്നത്. അർജുനൻ കണ്ടതാണ് 2 കൈകള്, കണ്ണുകള്, മുഖങ്ങള്, പാദങ്ങള്. ഇതിനൊന്നും എണ്ണമില്ല എന്നാണ് പറയുന്നത്. എണ്ണമില്ലാത്ത രീതിയിലാണ് അർജുനന് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ പ്രപഞ്ചം മുഴുവൻ ചിതറിക്കിടക്കായിരുന്നു ഭഗവാന്റെ ആ വിശ്വരൂപം. അത് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു സ്ഥലത്ത് ഒരു ഇടത്തിരുന്നു കൊണ്ട് അർജുനനെ കാണാനായിട്ട് സാധിച്ചു. ഇപ്പൊ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാന്റെ വിശ്വരൂപം. പക്ഷെ അർജുനനെ ഒരു സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഭഗവാന്റെ ആ വിശ്വരൂപം കാണാനായിട്ട് ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അർജുനന് സാധിച്ചു എന്ന് ഇവിടെ പറയാണ്. അടുത്തത് പറഞ്ഞ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഈ പിന്നെ സഞ്ജയൻ പിന്നെ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്ന ആണോ? അർജുനൻ കണ്ട ആ രൂപമാണോ ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്? അതെ അതെ അതെ, ആ ശ്ലോകമല്ലേ അത്? ഇപ്പൊ അല്ല, ഇപ്പം ഇതിനകത്തൊരു ചോദ്യം ഉണ്ടല്ലോ, സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അതിന്റെ ഉത്തരവാണോ ഇപ്പൊ പറഞ്ഞത്? മാതാജി അതല്ലട്ടോ, അത് വരുന്നുണ്ടാവുള്ളൂ. അതല്ലട്ടോ. അപ്പൊ എന്താ പറഞ്ഞ അടുത്തതിൽ പറയണ എന്താണ്? ദിവി സൂര്യസഹസ്രസ്യ ഭവേദ്യുഗാപദ്യുത്ഥിത യദീഥാ സദൃശി സ്യാസ്യാത് ഭാസസ്തസ്യ മഹാത്മനഃ. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വവ്യാപകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം. ഇവിടെ എന്താ പറയുന്നത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട്. അപ്പോ ഒരു സൂര്യൻ ഉദിച്ചാൽ തന്നെയുള്ള പ്രകാശം നമുക്കറിയാം, അല്ലെ? അതേപോലെ 1000 സൂര്യന്മാര് ഉദിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ഭഗവാന്റെ ആ വിശ്വരൂപം. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു സഞ്ജയൻ ഇതാ പറഞ്ഞു കൊടുക്കാണ്, അല്ലെ? അപ്പൊ ധൃതരാഷ്ട്രം എങ്ങനെയാണ്? ധൃതരാഷ്ട്ര അന്ധനാണ്. സഞ്ജയൻ ഇത് കണ്ടിട്ട് സഞ്ജയനാണ് ആർക്ക് വർണ്ണിച്ചു കൊടുക്കുന്നത്? ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ സഞ്ജയൻ അത് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. സഞ്ജയന് കാണുന്നുണ്ടല്ലോ, വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് ദിവ്യചക്ഷുസ് ഉള്ളത് കൊണ്ട് സഞ്ജയൻ അത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ സഞ്ജയൻ അത് എങ്ങനെയാണ്
ധൃതരാഷ്ട്രക്ക് പറഞ്ഞ് ഫലിപ്പിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കാരണം സഞ്ജയൻ കണ്ട ആ വിശ്വരൂപത്തിൽ സഞ്ജയൻ അത്രയും എന്താണ് പറഞ്ഞ ആശ്ചര്യത്തോടും അതിശയത്തോടും കൂടി സഞ്ജയൻ നിൽക്കണ സഞ്ജയന്റെ മനസ്സിന്റെ ചിത്രീകരിക്കാനായിട്ട് അത് എങ്ങനെയാണ് പറഞ്ഞ് അത് അത് എക്സ്പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നില്ല? സഞ്ജയന് സാധിക്കുന്നില്ല. അപ്പൊ സഞ്ജയൻ അതുകൊണ്ട് ധൃതരാഷ്ട്രക്ക് ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുന്നത്, 1000 സൂര്യന്മാരുടെ ഒരുമിച്ചുള്ള ഉദയത്തോട് അതിനോട് ഉപമിച്ചുകൊണ്ടാണ് അദ്ദേഹം ആർക്ക് പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയൻ കണ്ട വിശ്വരൂപത്തെ കുറിച്ച് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അത് എങ്ങനെയാണത് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടതെന്നുള്ളത് സഞ്ജയന് മനസ്സിലാകുന്നില്ല. കാരണം അത്രയും അതിശയത്തിലും ആശ്ചര്യത്തിലാണ് ആര് നിൽക്കുന്നത്? അവിടെ സഞ്ജയൻ നിൽക്കുന്നത്. അപ്പൊ പറഞ്ഞു കൊടുക്കുന്നത് എങ്ങനെയാണ്? കാരണം ഒരു സൂര്യൻ ഉദിച്ചു കഴിഞ്ഞുണ്ടാവുന്ന പ്രകാശം, അപ്പൊ അതേപോലെ തന്നെ 1000 സൂര്യന്മാര് ഒരുമിച്ച് ഉദിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ പ്രകാശത്തിനോടാണ് ഉപമിച്ചുകൊണ്ടാണ് ഇവിടെ സഞ്ജയൻ ധൃതരാഷ്ട്രക്ക് ആ വിശ്വരൂപത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ സർവാനുരഗാംശ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ആ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അർജുനൻ ഇത് കാണാണല്ലേ, ഭഗവാന്റെ വിശ്വരൂപം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോ അർജുനൻ എന്താ പറയണത്? ആ വിശ്വരൂപത്തിൽ ഞാൻ സകല ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും ഞാൻ കണ്ടു. പിന്നെന്താണ്? താമരപ്പൂവിൽ നിന്ന് അരുളുന്ന ബ്രഹ്മദേവനെ കണ്ടു, ശിവനെ കണ്ടു, ഋഷികള്, ദിവ്യ സർപ്പഗണങ്ങൾ, ഇതിനെല്ലാം എനിക്ക് കാണാൻ സാധിച്ചു. എവിടെ? ഭഗവാന്റെ ആയ വിശ്വരൂപത്തിൽ കാണാൻ സാധിച്ചതായിട്ട് അർജുനൻ പറയാണ് ഇവിടെ ഭഗവാന്റെ അടുത്ത്. ഇനി എന്താ പറയണത്? അനേക ബാഹൂദര വക്ത നേത്രം പശ്യാമി ത്വം സർവതോനന്തരൂപം നാന്തം ന മധ്യം ന പുനസ്തവാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ. ഭഗവാനെ വിളിക്കുന്ന ഇപ്പൊ എന്താണ്? ജഗത്നാഥ എന്ന് വിളിക്കുന്നത്. ജഗത്തിന്റെ നാഥ, ജഗന്നാഥ, വിശ്വരൂപ. അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദിയോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ അർജുനൻ എന്താ പറയണത്? അല്ലയോ ജഗന്നാഥ, വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എന്ത് കാണാണ്? എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നതായിട്ട് കാണാണ്. ഇവയ്ക്കൊന്നും അവസാനമില്ല, അതിനൊന്നും ആദ്യമോ മധ്യമോ അന്തമോ കാണുന്നില്ല എന്ന് ഭഗവാനോട് അർജുനൻ പറയാണ്. അതായത് പരമപുരുഷനായ ഭഗവാൻ കൃഷ്ണൻ എങ്ങനെയാണ്? അനന്തരൂപനാണ്. സർവ പ്രപഞ്ചങ്ങളും അദ്ദേഹത്തിലൂടെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ അതില് ഒന്നിനും ഒരു എന്താ പറയാ, അന്ത്യമില്ല. അന്ത്യവും കാണുന്നില്ല, ആദ്യവും കാണുന്നില്ല, മധ്യവും കാണുന്നില്ല എന്ന് പറയാണ് ഇവിടെ. പിന്നെന്താ പറഞ്ഞ? കിരീടിനം ഗതിനം ചക്രിണം ച തേജോ രാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വം ദുർനിരീക്ഷം സമന്ത ദീപ്താനലർക്കദ്യു അദ്യുത്തിമപ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂടെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ എന്താ പറയണത്? ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ. ആളിക്കത്തുന്ന അഗ്നി പിന്നെ മധ്യാഹ്ന സൂര്യന്റെ പ്രത്യേകത എന്താണ്? കണ്ണഞ്ചിപ്പിക്കുന്ന പോലെയാണല്ലോ പ്രകാശം, കണ്ണിലേക്ക് നമുക്കത് അടിക്കും. അതേപോലെ ചൂടെ പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. അപ്പൊ ഇത്രയും ആ പ്രകാശം കണ്ണഞ്ചിപ്പിച്ച് വരുന്നത് കൊണ്ട് നമുക്കതെന്താണ്? ദുർദൃശ്യമാണ് ഭഗവാന്റെ ആ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗദകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഭഗവാന്റെ രൂപം അർജുനൻ ഇവിടെ കാണുന്നു എന്ന് പറയാണ്. ഇനി അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്താ സംഭവിച്ചത്? പെട്ടെന്ന് തന്നെ ഇവിടെ പറയാണ്, അങ്ങനെ ഭഗവാന്റെ ആ വിശ്വരൂപം കണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക അർജുനൻ, അതിശയത്തോടു കൂടി നിൽക്കാണ്. അപ്പോ അമീചതാം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഹൈവാവനിപാല സംഖ്യേ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തഥാസൗ സഹാസ്മതീയൈരപി ദ്യോതമുഖ്യൈ
ഭക്താനി തേ ത്വരമാണോ വിശന്തി ദ്രംഷ്ടാകരാളാനി ഭയാനകാനി കേചിതിലഗ്ന ദശനാന്തരേഷു സംദൃശ്യന്തേ ചൂർണി തൈരുത്തമാംഗൈ. ധൃതരാഷ്ട്ര പുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദ്രംഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. അപ്പൊ ഇങ്ങനെ ഭഗവാന്റെ വിശ്വരൂപം കണ്ട് ഭയങ്കര സന്തോഷത്തിൽ ആ വിശ്വരൂപത്തിൽ ഇങ്ങനെ എന്തൊക്കെ കാണുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അർജുനൻ. പെട്ടെന്നാണ് എന്ത് കാണുന്നത് അർജുനൻ? ധൃതരാഷ്ട്രയുടെ പുത്രന്മാര്. അതായത് ഇവിടെ ഭഗവാന്റെ രൂപത്തിന്റെ സ്ഥിതി പതുക്കെ അങ്ങോട്ട് ഭഗവാൻ മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ എന്താ കാണുന്നത്? അപ്പൊ ധൃതരാഷ്ട്ര പുത്രന്മാരും അതുപോലെ തന്നെ അവരെ സഹായിക്കുന്ന എല്ലാ രാജാക്കന്മാരും, ഭീഷ്മര്, ദ്രോണര്, കർണൻ, ഇവരെല്ലാം പിന്നെ നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം എന്താണ് സംഭവിച്ചത്? അങ്ങയുടെ ഭീകരങ്ങളായ വായ്ക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. അപ്പൊ അർജുനൻ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ പെട്ടെന്ന് ഇവരെല്ലാം ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതാണ് കാണുന്നത്. ആ ദ്രംഷ്ടകൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ഇതുവരെ ഉണ്ടായിരുന്ന ആ ഭഗവാന്റെ രൂപത്തിന്റെ സ്ഥിതി ഭഗവാൻ അങ്ങോട്ട് മാറ്റി കൊടുത്തു. അപ്പൊ മാറ്റി കൊടുത്തപ്പോഴാണ് എന്താ സംഭവിച്ചത്? ഇപ്പൊ അർജുനനെ ഈ രീതിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അർജുനൻ ഇത് കണ്ടപ്പോ എന്ത് സംഭവിച്ചു? പേടിയായി അർജുനന്. കാരണം ഇതുവരെ കണ്ടിരുന്ന രീതിയിലല്ല രൂപം കാണുന്നത്. അപ്പൊ അർജുനൻ അത് കണ്ടപ്പോ അർജുനൻ പേടിയായി. അപ്പൊ അർജുനൻ പറയുന്നുണ്ട്, ഈയാമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിയേരുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം എന്ത് സംഭവിക്കാണ്? അങ്ങയുടെ വക്തങ്ങളിൽ വീണ് നശിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ഇവിടെ എന്താണ് അടുത്തതിൽ പറയണത്? ആഖ്യാഹിമേക്കോ ഭവാനുഗ്രഹരൂപ നമോസ്തു തേ ദേവ വരപ്രസീത വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. ദേവാധിദേവ, ഉഗ്രമൂർത്തെ. അപ്പൊ ഭഗവാൻ എങ്ങനെ വിളിക്കുന്നത്? ദേവാധിദേവ. നേരത്തെ വിളിച്ചു ജഗന്നാഥ, വിശ്വരൂപ എന്ന് വിളിച്ചു അല്ലെ. ഇപ്പൊ ഇവിടെ പറയാണ് ദേവാധിദേവ, ഉഗ്രമൂർത്തെ. ഉഗ്രമൂർത്തെ എന്നാ പറയുന്നത്. ഇവിടെ അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ദേവാധിദേവ, ഉഗ്രമൂർത്തെ എന്നാണ് ഭഗവാനെ വിളിക്കുന്നത്, ഇവിടെ സംബോധന ചെയ്യുന്നത്. അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു, എന്നിൽ കനിയണമേ, ആദി പുരുഷനായ അങ്ങയെ എനിക്ക് അറിയണം, അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാക്കുന്നില്ല, അങ്ങയുടെ ദൗത്യം എന്താണെന്നുള്ളത് മനസ്സിലാക്കുന്നില്ല. അർജുനൻ എന്താ പറഞ്ഞത്? ഒരു വിശ്വരൂപം കാണിക്കാനേ പറഞ്ഞുള്ളൂ അല്ലെ. ഭഗവാൻ എന്ത് ചെയ്തു? വിശ്വരൂപം കാണിച്ചു കൊടുത്തു, അതിന്റെ ഗതി മാറ്റി. പിന്നെ നോക്കിയപ്പോ എന്താണ്? ആ യുദ്ധഭൂമിയിലുള്ള എല്ലാവരും, ദുര്യോധനാദികളുടെ പക്ഷത്തുള്ള എല്ലാവരും പിന്നെ ഇവരുടെ പക്ഷത്തുള്ള കുറച്ചു പേരും എവിടേക്ക് പോകാണ്? ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് കയറിപ്പോകുന്നതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഭഗവാന്റെ ദ്രംഷ്ടകൾക്കിടയിൽ ഇവരുടെ ശിരസ്സുകൾ ചതഞ്ഞറിയുന്നതായിട്ട് കാണാണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് അർജുനൻ ചോദിക്കാണ്, അങ്ങ് ആരാണ്, അങ്ങയുടെ ദൗത്യം എന്താണ് എന്ന് അർജുനൻ അറിയുന്നില്ല. അപ്പൊ അർജുനൻ അത് ചോദിക്കാണ്. ഭഗവാൻ എന്താ പറയണത്? ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രവൃത്തോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഋതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ യേവ സ്ഥിത പ്രത്യനികേഷു യോധ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഭഗവാൻ എന്താണ്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. അപ്പൊ ഭഗവാന്റെ രൂപം ഇപ്പൊ കാലരൂപത്തിലേക്ക് മാറ്റാണ് ചെയ്തത് അല്ലെ. എല്ലാ രൂപത്തിന്റെ ഗതി അങ്ങോട്ട് മാറ്റി കാലരൂപത്തിലായി. അപ്പൊ സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. എന്തിനാണ്? ഞാൻ ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. അപ്പൊ എല്ലാവരെയും നശിപ്പിക്കാനാണ് ഞാനിവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ടു കക്ഷിയിലും പെട്ട യോദ്ധാക്കൾ ഏവരും കൊല്ലപ്പെടും. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നിങ്ങൾ പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിലും പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടും. ഞാനിവിടെ എന്തായിട്ടാണ് പറയുന്നത്? ഞാൻ കാലമാകുന്നു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നത്. പാണ്ഡവരൊഴികെ രണ്ട് കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുമെന്ന് അർജുനനോട് ഇവിടെ ഭഗവാൻ പറയാണ്.
അടുത്തത് അപ്പൊ അർജുനനോട് എന്താ പിന്നെ പറയുന്ന ഭഗവാൻ തസ്മാത്മുത്തിഷ്ഠ യശോലഭസേ ജിത്വാ ശത്രും പുംക്ഷ രാജ്യം സമൃദ്ധം മയൈവൈതേ നിഹത പൂർവമേവ നിമിത്ത മാത്രം ഭവ സവ്യസാചിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാകൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ സവ്യസാചീൻ. ഇവിടെ എന്താ പറഞ്ഞു കൊടുക്കുന്ന അർജുനനോട്? അതിനാൽ എഴുന്നേൽക്കൂ. അപ്പൊ ഞാൻ കാലരൂപത്തിലാണ് ഇപ്പൊ മാറിയിരിക്കുന്നത് അല്ലെ, ഞാൻ കാലരൂപത്തിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് കക്ഷിയിലും പെട്ട എല്ലാവരും വധിക്കപ്പെടും. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും വധിക്കപ്പെടും. ഓൾറെഡി അവരൊക്കെ കൊല്ലപ്പെട്ട് കഴിഞ്ഞില്ല. അപ്പൊ അർജുനൻ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുകയാണത്. അപ്പൊ അതുകൊണ്ട് നീ എന്താണ്, നീ പൊരുതി യശസ് നേടാനായിട്ട് നീ യശസ് നേടാൻ തയ്യാറാവുക. അതായത് അർജുനൻ ഇവിടെ എന്തായിട്ടാണ് പറയുന്നത്? ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധ രാജ്യം ഭരിക്കൂ, നീ വെറും ആയുധമാകുന്നേ ഉള്ളൂ. അപ്പൊ അർജുനൻ ഇവിടെ ഒരു വെറും ആയുധം മാത്രമാണ്, അർജുനനെ കൊണ്ട് ഒരു ഉപകരണം മാത്രമാണ്. ഭഗവാൻ ഇത് ഓൾറെഡി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞു. പക്ഷെ നീ എന്ത് ചെയ്യാ? നീ ഒന്ന് അവിടെ യുദ്ധം ചെയ്ത് ആക്ട് ചെയ്താൽ മാത്രം മതി. അപ്പൊ നീ എഴുന്നേറ്റ് പൊരുതി യശസ് നേടാൻ തയ്യാറാകുക. കാരണം ഓൾറെഡി ഇവരൊക്കെ വധിക്കപ്പെട്ടു ഭഗവാനെ കൊണ്ട്. പക്ഷെ നീ എന്ത് ചെയ്യണം? സവ്യസാചി എന്ന് പറഞ്ഞല്ലേ, സവ്യസാചിൻ എന്ന് പറഞ്ഞാല് അമ്പെയ്യുന്നതിൽ വിദഗ്ധനായിട്ടുള്ളവനെയാണ് സവ്യസാചിൻ എന്ന് പറയുന്നത്. ഞാൻ അവരെ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു, എല്ലാവരെയും ഞാൻ മുമ്പേ തന്നെ കൊന്നു കഴിഞ്ഞു. അപ്പൊ നിനക്ക് എന്ത് കിട്ടും? അതിന്റെ യശസ് നിനക്ക് കിട്ടും. അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? നീ എഴുന്നേറ്റ് പൊരുതി ആ യശസ് നേടാൻ നിനക്ക് തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുമ്പ് തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാകുന്നതേയുള്ളൂ. അർജുനനെ ഒരു ആയുധമാക്കിക്കൊണ്ട് ഭഗവാൻ ഇതെല്ലാം ഓൾറെഡി ചെയ്തു കഴിഞ്ഞു എന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയാം. അതാണ് ഇവിടെ നിമിത്ത മാത്രം ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ്? നിമിത്ത മാത്രം ഭവ സവ്യസാചി, നീ ഒരു നിമിത്തം മാത്രമേ ആകുന്നുള്ളൂ, നീ അവിടെ വെറും ഒരു ഉപകരണം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാന്റെ പ്രോഗ്രാം അനുസരിച്ച്, ഭഗവാൻ ചിന്തിച്ചതനുസരിച്ച്, ഭഗവാന്റെ പ്ലാൻ അനുസരിച്ച് ഇവിടെ എല്ലാം ഓൾറെഡി നടന്നു കഴിഞ്ഞു. ഇനി എന്താണ് വേണ്ടത്? ഒരു ഉപകരണമായിട്ട് നീ നിൽക്കുക. അപ്പൊ നീയാണ് ഇതൊക്കെ ചെയ്തത് എന്നുള്ള രീതിയിൽ എല്ലാം നിന്ന് കഴിഞ്ഞ് നിനക്ക് എന്ത് കിട്ടും? അവിടെ യശസ് നേടാനായിട്ട് സാധിക്കും എന്ന് അർജുനനോട് ഭഗവാനോട് പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ അത് കേട്ടപ്പോ അർജുനൻ എന്തായി? ഒന്നും കൂടി പ്രയാസമായി അല്ലെ ഇത് കേട്ടപ്പോ. അപ്പൊ അർജുനൻ എന്താണ് പറയുന്നത് അടുത്തത്? സഖേധി മത്വ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ. സവ്യസാജൻ എന്ന് പറയുന്നത് എന്താ? സവ്യസാചി വെച്ചിട്ടുണ്ടെങ്കില് അമ്പ് ചെയ്യുന്നതിലൊക്കെ വിദഗ്ധരായവരെ കുറിച്ച് പറയുന്നതാണ് സവ്യസാചിൻ എന്ന്. അതായത് അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധനായവനെ പറയുന്നതാണ് സവ്യസാചിൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സഖേധി മത്വ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേധി അജാനത മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവാഹസാർത്ഥമസത്കൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോതവാപ്യച്യുത തത്സമക്ഷം തക്ഷാമയേ തമോഹ അപ്രമേയം. ഇനി എന്താ പറയണത്? അർജുനൻ ഇപ്പൊ ഭഗവാൻ ഇങ്ങനെ കൂടി പറഞ്ഞപ്പോ അർജുനന് വീണ്ടും ആകെ വിഷമായി, പ്രയാസായി. അർജുനൻ എന്താ പറയണത്? അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്ത് എന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, ഭഗവാനെ വിളിക്കുന്ന അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ അർജുനൻ ആകെ വിഷമായില്ലേ. അർജുനൻ എന്താ പറയുന്നത്? അങ്ങയുടെ മഹത്വം എന്തെന്ന് മനസ്സിലാക്കാതെ സുഹൃത്താണെന്ന് മാത്രം കരുതി ഞാൻ എന്ത് ചെയ്തു അങ്ങയെ? ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്താലോ സംഭ്രാന്തിയാലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിൽ പോലും ഞാൻ എന്ത് ചെയ്തില്ല? അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. ചെയ്തു പോയ തെറ്റുകൾക്ക്, പിഴകൾക്ക് അങ്ങനോട് മാപ്പ് തരണമെന്ന് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടാണ്. അർജുനൻ എന്തെന്നാ സംബോധന ചെയ്യുന്നൂടെ? അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ എന്താണ്? അച്യുതൻ എന്ന് പറഞ്ഞാല് ചുതി ചുതി അഥവാ
അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഇവിടെ അച്യുത എന്നാണ് ഭഗവാൻ അർജുനൻ വിളിക്കുന്നത്. അതുകൊണ്ട് മാഫ് തരണം എന്ന് അർജുനൻ ഭഗവാനോട് പറയാണ്, അപേക്ഷിക്കാണ് ഇവിടെ. അപ്പൊ അതിനുശേഷം എന്താണ്, അപ്പൊ ഭഗവാന് മനസ്സിലായി ഇതൊക്കെ പറഞ്ഞേട്ടെ. അപ്പൊ അർജുനൻ ആകെ പേടിച്ച് വിഷമിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അർജുനന് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാന്റെ ആ രൂപം മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ മതേ വ്യാധാമാച വിമൂഢ ഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമിദൃംഗമേദം വ്യപേതപി പ്രീതമനാ പുനസ്ത്വം തദേവ മേമ രൂപമിതം പ്രപശ്യ. എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. അപ്പൊ അർജുനൻ ഇങ്ങനെയൊക്കെ പറയണം പ്രവർത്തികൾ കണ്ടപ്പോ ഭഗവാന് മനസ്സിലായി അർജുനൻ ആകെ പേടിച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത് അല്ലെ. അർജുനനോട് ഭഗവാൻ പറയാണ്, എന്റെ ഈ ഭീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു, അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ അർജുനനോട് പറയാണ്, നീ എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ, ശാന്ത മനസ്കനായിട്ട് നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം നിനക്ക് കാണാനായിട്ട് സാധിക്കും, നിന്റെ സംഭ്രാന്തി ഇതോടെ തീരട്ടെ എന്ന് അർജുനനോട് ഭഗവാൻ പറയാണ്. അപ്പൊ അർജുനൻ പിന്നെ കാണണമെന്ന് ആവശ്യപ്പെട്ടത് ഏത് രൂപമായിരുന്നു? ഭഗവാന്റെ ചതുർഭുജ രൂപം കാണാനാണ് അർജുനൻ ആവശ്യപ്പെട്ടത്. അപ്പൊ അർജുനന് ആ രൂപത്തിലേക്ക് ഭഗവാൻ മാറാണ്. വിശ്വരൂപത്തില്, കാരണം നമ്മൾ പറഞ്ഞില്ലേ ഭക്തന്മാർക്ക് ഒരിക്കലും ഏത് രൂപത്തിൽ താല്പര്യമില്ല? വിശ്വരൂപത്തിൽ താല്പര്യമില്ല. ഭഗവാന് എപ്പോഴും അവർക്ക് ആഗ്രഹം ഏതാണ്? ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപമാണ് ഭക്തന്മാർക്ക് ഇഷ്ടം. പക്ഷെ ഇവിടെ അർജുനൻ ആ വിശ്വരൂപം കാണിക്കാൻ പറയേണ്ട കാരണം നമ്മൾ പറഞ്ഞു. അതിനുശേഷം അർജുനൻ ആഗ്രഹിക്കുന്ന ആ രൂപത്തിലേക്ക് മാറാനായിട്ട് ഭഗവാൻ മാറുന്നു പറയാണ് അല്ലെ. അപ്പൊ ഇത് പറഞ്ഞപ്പോ സഞ്ജയൻ പറയുന്നത് എന്താണ്? ധൃതരാഷ്ട്രോട് പറയാണ്, സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത സ്വകം രൂപം ദർശയാമാസ ഭൂയഃ ആശ്വാസയാമാസ ചാപീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപൂർമഹാത്മാ. സഞ്ജയൻ പറഞ്ഞു ധൃതരാഷ്ട്രോട്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. അപ്പൊ അതിനുശേഷം ഭഗവാൻ ഏത് രൂപത്തിലേക്ക് വന്നു? ഭഗവാന്റെ യഥാർത്ഥത്തിലുള്ള ഭഗവാന്റെ രൂപത്തിന്റെ ഏതാണ്? ചതുർഭുജ രൂപത്തില് ഭഗവാൻ കാണിച്ചു കൊടുത്തു. ഭഗവാൻ ഇരു കൈകളോട് കൂടിയ തന്റെ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു യഥാർത്ഥ രൂപത്തില്. പിന്നീട് ഭീതനായിരുന്ന അർജുനന് ധൈര്യം വരുത്താനായി തന്റെ സാധാരണ രൂപം കൈക്കൊണ്ട്. അപ്പൊ ഭഗവാൻ ഇവിടെ ഒന്ന് പറയണത് യഥാർത്ഥ രൂപമെന്നും ഇവിടെ നോക്കാം. അപ്പൊ സഞ്ജയൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഒന്ന് പറയുന്നത് എങ്ങനെയാണ്? സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്രോട്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. ഭഗവാൻ ആദ്യം എന്ത് രൂപമാണ് കാണിച്ചു കൊടുക്കുന്നത്? ചതുർഭുജ രൂപം, യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു കൊടുത്തു. ശംഖചക്ര ഗദാ പത്മത്തോടു കൂടിയ രൂപം അല്ലെ, ചതുർഭുജ രൂപം. പിന്നീട് ഭീതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്തുവാനായി ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. പിന്നീട് എന്താണ്? അർജുനന് ധൈര്യം വരുത്താനായിട്ട് ഇരു കൈകളോട് കൂടിയ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അപ്പൊ എന്തുകൊണ്ടാണ് അവിടെ ഒന്ന് നമ്മളോട് പറഞ്ഞു യഥാർത്ഥ രൂപം എന്ന്, രണ്ടാമത് നമ്മളടുത്ത് പറഞ്ഞത് എന്താണ്? സാധാരണ രൂപം അല്ലെ. അത് രണ്ടും തമ്മിൽ എന്താ വ്യത്യാസം വരുന്നത്? അപ്പൊ യഥാർത്ഥ രൂപവും സാധാരണ രൂപം തമ്മില്, യഥാർത്ഥ രൂപം 4 കൈകളുള്ളത്, മറ്റത് കൃഷ്ണൻ 2 കൈകളും ഓടക്കമുള്ള രൂപം അല്ലെ. അപ്പൊ സാധാരണ രൂപം എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണത്? സാധാരണ 4 കൈകളില്ലല്ലോ. അതായത് ഭഗവാന്റെ സാധാരണ രൂപം എന്ന് പറയുന്നത് ഏതാണ്? ശ്രീകൃഷ്ണ രൂപമാണ് അല്ലെ. പക്ഷെ ഭഗവാൻ അവതരിക്കുമ്പോ എപ്പോഴും എല്ലാവരുടെ മുന്നിൽ ആദ്യം വരുന്നത് ഏത് രൂപത്തിലാണ്? കാരണം ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാൻ ആർക്കും കാണാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ ശ്രീകൃഷ്ണ രൂപം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് പറയുന്നത് അടുത്ത 52ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അത് നമ്മളിൽ പറഞ്ഞിട്ടില്ല. സുദുർദശമിതം രൂപം ദൃഷ്ടവാനാസി യന്മമ ദേവ അപ്യസ്യ രൂപസ്യ നിത്യം ദർശന കാംക്ഷിണ. പ്രിയ അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. അപ്പൊ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്, നീ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപം, അതായത് ഇപ്പൊ സാധാരണ രൂപത്തിലേക്ക് വന്നല്ലോ.
കൃഷ്ണ രൂപത്തിൽ കാണാന്ന് പറയുന്ന ദർശനം കിട്ടാന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ദേവന്മാര് പോലും ഭഗവാന്റെ ആ രൂപം കാണാനായിട്ട് കാത്തിരിക്കുന്നതാണെന്ന് പറയാണ് ഭഗവാന്റെ എല്ലാ ദേവി ദേവന്മാരെല്ലാവരും. അതുകൊണ്ടാണ് പറയുന്നത് സുദുർദശമാണെന്നാ പറയുന്നത്. ഈ രൂപം കാണാന്ന് പറയുന്നത് സുദുർദശമാണ്. ഇപ്പൊ ഭഗവാൻ ദേവകി മാതാവിന്റെ ഗർഭത്തിലിരിക്കുന്ന സമയത്ത് എന്താണ് പറഞ്ഞത്, ഭഗവാൻ അവതരിക്കുന്ന സമയമായപ്പോ എല്ലാ ദേവി ദേവന്മാരും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു ദേവകിയുടെ അടുത്തേക്ക്. കാരണം ഭഗവാൻ അവതരിക്കുന്നത് ഈ സാധാരണ രൂപത്തിൽ കൃഷ്ണ രൂപത്തിലാണെങ്കിൽ ഭഗവാനെ ദർശിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും വന്നത്. പക്ഷെ ഭഗവാൻ ആദ്യം എങ്ങനെയാണ് അവതരിച്ചത്? ചതുർഭുജ രൂപത്തിലായിരുന്നു ഭഗവാൻ പുത്രനായിട്ട് ദേവകി വസുദേവരുടെ മകനായിട്ട് വരുന്നത്. അതിനുശേഷം മാതാപിതാക്കളുടെ അപേക്ഷ പ്രകാരമാണ് ഭഗവാൻ സാധാരണ രൂപം മനുഷ്യരൂപം കൈക്കൊള്ളുന്നത്. അപ്പൊ അതുകൊണ്ട് ഭഗവാന്റെ ആ രൂപം സാധാരണ രൂപം, അതായത് ശ്രീകൃഷ്ണ രൂപത്തിൽ ഭഗവാനെ ദർശിക്കാന്ന് പറയുന്നത് സുദുർദശമാണെന്നാ പറയുന്നത്. അത് കാണാനായിട്ട് വളരെ അപൂർവമായിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് അവിടെ യഥാർത്ഥ രൂപം സാധാരണ രൂപം എന്ന് പറയുന്നത്. അപ്പൊ യഥാർത്ഥ രൂപം എന്ന് വെച്ചാൽ എല്ലാവരുടെ മുന്നിൽ എപ്പോഴും കാണുന്നത് യഥാർത്ഥ രൂപമാണ്. പക്ഷെ സാധാരണ രൂപം എന്ന് പറയുന്നത് അത്രയും വിശേഷപ്പെട്ടവർക്ക് മാത്രമേ ഭഗവാനെ ആ സാധാരണ രൂപത്തില് ശ്രീകൃഷ്ണനായിട്ട് കാണാനായിട്ട് സാധിക്കുള്ളൂ. ക്ലിയർ ആയല്ലോ അത്? ഇനി ഭക്ത്യാ ത്വനന്യഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരം തപ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധ്യമാകുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്നെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അർജുനനോട് എന്താ പറയുന്നത് ഭഗവാൻ? ഭഗവാനെ ഈ രൂപത്തിൽ ഇപ്പൊ ഏത് രൂപമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അർജുനന്? സാധാരണ കൃഷ്ണരൂപം, ദിവ്യജ രൂപം അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാനായിട്ട്. ആ ശ്രീകൃഷ്ണ ഭഗവാനായിട്ട് എന്നെ കാണാൻ സാധിക്കണമെങ്കിൽ എങ്ങനെ സാധിക്കുള്ളൂ? ഏകാഗ്രമായ ഭക്തി ഉണ്ടെങ്കിൽ, ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടില് നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാനെ അറിയണമെങ്കിൽ, ഭഗവാനെ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ഭക്തി വേണം. വേറെ നമ്മൾ എന്ത് ഷോർട്ട് കട്ട് സൂത്രം കാണിച്ചാലും അവിടെ നടക്കില്ല എന്നുള്ളത് ഭഗവാൻ ക്ലിയർ ആക്കി പറയാണ്. ഈ മാർഗത്തിലൂടെ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഒരേ ഒരു വഴിയുള്ളൂ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട്. എന്ത് മാത്രം? ഭക്തി. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് കഴിയുള്ളൂ എന്നുള്ളത് ഇവിടെ ഭഗവാൻ എടുത്തു പറയാണ് അർജുനന്റെ അടുത്ത് അല്ലെ. ഏകാഗ്രമായ ഭക്തി കൊണ്ട് സാധാരണ എന്താ പറയാ, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കുള്ളൂ. അതിലൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും? നമുക്ക് മനസ്സിലായി ഭഗവാനെ അറിയണമെങ്കിൽ, ഭഗവാനിലേക്ക് എടുക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി വേണമെന്ന് മനസ്സിലായില്ല. അപ്പൊ നമുക്ക് അത് എങ്ങനെയാണ് നമുക്ക് ചെയ്യാം? നാമജപം മൂലം, പിന്നെ ഏകാദശി വ്രതം, തീർത്ഥയാത്രകള്, അതായത് ഭക്തിയുടെ സേവനം. ഭക്തിയുടെ സേവനം, അതായത് ഭഗവാനെ കുറിച്ച്, ഭഗവാനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളില് നമ്മൾ ഉത്സാഹം കാട്ടുക. ഏറ്റവും കൂടുതൽ നമ്മൾ അതിൽ ആഗ്രഹം കാട്ടുക. ആഗ്രഹം കാട്ടുമ്പോൾ നമുക്ക് അതിനുള്ള അവസരങ്ങൾ വന്നുകൊണ്ടിരിക്കും. നമ്മള് ഭഗവാനെ കുറിച്ച് അറിയണം, നമ്മൾ ആഗ്രഹിക്കുകയാണ്, നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തണം, നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഉത്സാഹം ഉണ്ടാവും, ആഗ്രഹം ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അതിനുള്ള അവസരങ്ങൾ നമുക്ക് ഉണ്ടാവും. അപ്പൊ ആ ഭക്തി ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നാമം ജപിക്കുക. ഭഗവാന്റെ നാമം ജപിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ 3 കാര്യങ്ങളാണ് നമ്മൾ ഒറ്റയടിക്ക് ചെയ്തു പോണത്. ഏതൊക്കെയാണ്? നാമം ജപിക്കും, ഭക്തിയുടെ സേവനം, നാമം ജപിക്കുമ്പോ നമ്മൾ നവവിധ ഭക്തി പറഞ്ഞത് ഓർമ്മയുണ്ടോ? ശ്രവണം, ശ്രവണം, നിവേദനം. അപ്പൊ അതില് ആദ്യത്തെ സാധുസേവനം. ശ്രവണം ചെയ്യ, കീർത്തനം ചെയ്യ, സ്മരണം ചെയ്യ, ധ്യാനം ചെയ്യ, അർച്ചനം ചെയ്യ, നമസ്കരിക്കുക. അർച്ചനം, വന്ദനം, ദാസ്യായിട്ട് ദാസ്യരൂപത്തിൽ ഭഗവാനെ ഭജിക്കുക. ഒരു സെക്കൻഡ്, മാതാജി പറഞ്ഞത് പാദസേവനം എന്നാണോ സാധുസേവനം എന്നാണോ പറഞ്ഞത്? ആരോ മാതാജി പറഞ്ഞത്? പാദസേവനം അല്ല, വേറൊരു മാതാജി ആരോ പറഞ്ഞത് പാദസേവനം എന്നാണോ പറഞ്ഞത് സാധുസേവനം എന്നാണോ പറഞ്ഞത്? സാധുസേവനം എന്നാ പറഞ്ഞത്. പാദസേവനാട്ടോ, ഇത് ഞാൻ കേട്ടതുകൊണ്ട് പാദസേവൻ കേട്ടോ, പാദസേവനാണ്.
ശരി ശരി. ഹരേ കൃഷ്ണ. അപ്പൊ പാദസേവനം ചെയ്യുന്നത് ആരാണ്? ലക്ഷ്മി ദേവി. ഭഗവാന് പാദസേവനം ചെയ്യുന്നത് ആരാണ്? ലക്ഷ്മി ദേവി. അപ്പൊ ലക്ഷ്മി ദേവിയാണ് അല്ലെ ഭഗവാന്റെ പാദത്തിൽ എപ്പോഴും നമ്മൾ കാണുന്നില്ല ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. ആ ലക്ഷ്മി ദേവിയാണ് പാദസേവനം ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭക്തി കൊണ്ട് മാത്രമേ ഭഗവാനെ ഇപ്പൊ കാണുന്ന മട്ടിൽ അറിയാനും കാണാനും സാധിക്കുള്ളൂ. ഈ മാർഗത്തിൽ കൂടെ മാത്രമേ ഭഗവാന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി നമുക്ക് നമ്മൾ പറഞ്ഞ നാമം ജപിക്കാന്ന്. നാമം ജപിക്കുമ്പോൾ നമുക്ക് 3 കാര്യങ്ങൾ നമ്മൾ ഡെയിലി ചെയ്യേണ്ട: ശ്രവണം, കീർത്തനം, സ്മരണം. ശ്രവിക്കുന്നുണ്ട്, കീർത്തിക്കുന്നുണ്ട്, സ്മരിക്കുന്നുണ്ട്. കാരണം ഭഗവാനെ ഓർക്കുമ്പോഴാണ് നമ്മൾ നാമം ജപിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്, പിന്നെ നമ്മൾ കീർത്തിക്കുന്നുണ്ട്. അപ്പൊ 3 കാര്യങ്ങൾ നമ്മൾ ചെയ്യും നാമജപത്തിൽ. അപ്പൊ അത് നമ്മൾ ചെയ്യണം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഏകാദശി പോലത്തുള്ള വ്രതങ്ങൾ, അതായത് ഭഗവാന്റെ ജന്മാഷ്ടമി ഇതൊക്കെ പോലുള്ള വ്രതങ്ങൾ നമ്മൾ എടുക്കാം. പിന്നെന്താണ്? പിന്നെ നമ്മൾ തീർത്ഥയാത്ര ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ആ ഭക്തി കൊണ്ടുവരാനായിട്ട്, ഭക്തിയിൽ നമുക്ക് മുന്നേറാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാനോട് അടുക്കാനായിട്ടുള്ള ഓരോരോ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കി തരും. ഏറ്റവും കൂടുതൽ നമ്മൾ എന്ത് ചെയ്യാം? ആഗ്രഹിക്കുമ്പോഴാണ് നമുക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നത്. ക്ഷേത്രാരാധന നടത്തുക, ഭഗവാന്റെ കുറിച്ചുള്ള കാര്യങ്ങൾ, കഥകള്, ലീലകൾ ഇതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? സ്വാഭാവികമായിട്ട് നമുക്ക് ആ രുചി, ഭഗവാനോടുള്ള ഒരു ഇഷ്ടം നമുക്ക് വന്നുകൊണ്ടിരിക്കും. എത്ര തരം ഭക്തികൾ ഉണ്ട് മാതാജി? നവവിധ ഭക്തി പ്രഭു. 9 തരം. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമുക്ക് ലാസ്റ്റ് പറയാം. വിശ്വരൂപം മറിച്ച് പിന്നീട് കൃഷ്ണൻ ചതുർഭുജനായ നാരായണ രൂപവും ഒടുവിൽ ദ്വിഭുജനായ സ്വരൂപവും കൈക്കൊള്ളുന്നുണ്ട്. അപ്പൊ വിശ്വരൂപം മാറ്റിയിട്ട് ഭഗവാൻ അപ്പൊ എന്ത് ചെയ്തു? ചതുർഭുജ നാരായണനായിട്ട് വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്വരൂപം ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് അല്ലെ, സ്വരൂപം കൈക്കൊണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ വിശ്വരൂപം കാണിച്ചു ആദ്യം. പിന്നീട് ഭഗവാൻ കൃഷ്ണൻ ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപത്തിൽ വന്നു. ആ നാരായണ രൂപത്തിന്റെ ഒടുവിൽ ഭഗവാൻ ആരായിട്ട് വന്നു? പിന്നെ ലാസ്റ്റ് സ്വരൂപം എന്ന് പറയണം അല്ലെ. ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ ഇവിടെ എന്ത് പറഞ്ഞു? സ്വരൂപൻ എന്ന് പറഞ്ഞു, ദ്വിഭുജനായ സ്വരൂപം എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഭഗവാൻ ശ്രീകൃഷ്ണനാണ് സ്വന്തം സ്വരൂപ. ശ്രീകൃഷ്ണനിൽ നിന്നാണ് ആര് വരുന്നത്? ചതുർഭുജനായിട്ടുള്ള നാരായണ രൂപം വരുന്നത് അല്ലെ. അപ്പൊ ശ്രീകൃഷ്ണൻ ഫസ്റ്റ് എന്ത് ചെയ്തു? നാരായണ രൂപത്തിൽ വന്നു. വിശ്വരൂപം കഴിഞ്ഞിട്ട് നാരായണ രൂപം വന്നു. അതിനുശേഷം സ്വരൂപം കൈക്കൊണ്ടു. വൈദിക സാഹിത്യത്തിൽ പറയപ്പെടുന്ന ചതുർഭുജ രൂപങ്ങളും മറ്റും ആദിമമായ ദ്വിഭുജ കൃഷ്ണ രൂപത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ നമ്മുടെ ശാസ്ത്രങ്ങളിൽ പറയുന്ന ചതുർഭുജ രൂപം, മറ്റുള്ള ഭഗവാന്റെ രൂപങ്ങളെല്ലാം തന്നെ ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്ന്. ദ്വിഭുജ രൂപനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുമെന്നും കൂടിയിട്ട് ഇതിൽ പറയാണ്. മത്കർമ്മ കൃന്മത് പരമോ മത്ഭക്ത സംഘവർജിതാഃ നിർവൈര സർവഭൂതേഷു യാസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. ഇവിടെ എന്താ പറയുന്നത്? പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുക, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുക, എന്നെ ജീവിതത്തിന്റെ പരമ ലക്ഷ്യമായി കരുതുക. ജീവിതത്തിന്റെ പരമ ലക്ഷ്യം ഭഗവാനാക്കുക. അങ്ങനെ സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. എല്ലാ ജീവജാലങ്ങളോടും എല്ലാത്തിനോടും സുഹൃത്ത് രൂപേണ പെരുമാറുക. കാരണം എന്താണ്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. എല്ലാവരിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട് അറിയുന്നത് കൊണ്ട് എല്ലാവരോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നുള്ളത് ഇവിടെ പറഞ്ഞു തരാണ്. എല്ലാവരോടും ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. കാമ്യകർമ്മങ്ങളുടെ ഊഹാപോഹങ്ങളുടെ മാലിന്യം കൂടാതെ. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാതെ ഭഗവാന് വേണ്ടി മാത്രം കർമ്മം ചെയ്യുക. പിന്നെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനം ആണെന്ന് കരുതുക. പിന്നെ സർവഭൂതങ്ങളോടും എല്ലാ ജീവജാലങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ പ്രാപിക്കുമെന്നിവിടെ ഭഗവാനോട് പറഞ്ഞു തരാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരിപൂർ. ഹരേ കൃഷ്ണ. ഇത് ചെറിയൊരു കഥയാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്തിട്ടോ. അതായത് കനകദാസ് എന്ന് പറഞ്ഞ ഒരു ഭക്തന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. കനകദാസ് എന്നാണ്. ഉടുപ്പി ക്ഷേത്രം പോയിട്ടുണ്ടോ? ഉടുപ്പിയിലെ കൃഷ്ണനാണ് ഈ കാണുന്നത്. മാതാജി. ഈ കൃഷ്ണൻ ഭഗവാൻ ഇതാണ് ഉടുപ്പിയിലെ കൃഷ്ണനാണ്. കയ്യിൽ എന്തുണ്ട്? കയ്യില് മറ്റേ ആ കടക്കോലില്ലേ, അതില് കാണില്ലേ അല്ലെ? ഉടുപ്പി കൃഷ്ണനാണ്. ഉടുപ്പി കൃഷ്ണൻ നമുക്കറിയാം. ഉടുപ്പിയിലെ ഇപ്പൊ പോകുമ്പോ നമ്മൾ ദർശനം എടുക്കുന്നത് എങ്ങനെയാണ്? ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ ദർശനം കിട്ടുന്നത് അല്ലെ? അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അറിയാം, ഒരു ഭക്തന് വേണ്ടി. അതെ, ഭക്തനാണിത്. ആ ഭക്തനാണ് കനകദാസ് എന്ന് പറഞ്ഞ ഭഗവാന്റെ ഭക്തൻ. ആ എന്താണ് പറയുന്നത്? പക്ഷെ പണ്ട് ആ ക്ഷേത്രത്തിൽ എങ്ങനെയായിരുന്നു? ശുദ്ധ ഭക്തന്മാർക്ക്, അത് പരിശുദ്ധർക്ക് മാത്രമേ, ബ്രാഹ്മണർക്ക് മാത്രമാണ് അവിടെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നത്. കാരണം ഭഗവാൻ എന്താണ് പരമശ്രേഷ്ഠനാണ്, പരിശുദ്ധനാണ്. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ ഭക്തന്മാർക്ക് പരിശുദ്ധിയുള്ളവരെ മാത്രമേ എന്തിന് സാധിക്കുന്നുണ്ടാവുള്ളൂ? അമ്പലത്തിന്റെ ഉള്ളിലേക്ക് ദർശനം കയറ്റി വിടുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോ കനകദാസിനെ പോലുള്ളവർക്കൊന്നും എന്ത് കിട്ടിയിരുന്നില്ല? അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ ദർശനം എടുക്കാനായിട്ട് അവർക്കൊന്നും സാധിച്ചിരുന്നില്ല. പക്ഷെ പകരം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന്റെ ശ്രീകോവിലിന്റെ ഉള്ളില് ഭഗവാന്റെ പ്രതിഷ്ഠയുടെ ബാക്കില് ഒരു ചെറിയൊരു ഹോൾ ഉണ്ട്, ഒരു ചെറിയൊരു ജനലുണ്ട്. ആ ജനലിലൂടെ ഈ പറഞ്ഞ അമ്പലത്തിൽ കയറാൻ പറ്റാത്തവരൊക്കെ എന്താ ചെയ്യുക? അതിലൂടെയാണ് ഭഗവാന്റെ ദർശനം എടുക്കുക. അപ്പൊ സ്വാഭാവികമായിട്ടും എങ്ങനെയാണ് ദർശനം കിട്ടുന്നത്? ബാക്ക് സൈഡ് അല്ലെ? നമുക്ക് പ്രവേശിക്കാൻ സാധിക്കാത്തവര് ബാക്കിൽ കൂടെയാണ് ദർശനം കിട്ടുന്നത്. കാരണം അവർക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്നില്ലല്ലോ, അമ്പലത്തിൽ കയറാൻ പറ്റുന്നില്ല. ഭഗവാന്റെ ബാക്ക് സൈഡ് ആണ് ദർശനം കിട്ടുന്നത്. അപ്പൊ ഈ കനകദാസ് ഭഗവാന്റെ ഭക്തനാണ്. എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലുന്നതാണ് ആര്? കനകദാസ്. അപ്പൊ എന്നും ആ ബാക്ക് സൈഡിൽ ചെന്നിട്ട് ആ ഹോളിൽ കൂടെ നോക്കും. അപ്പൊ ഭഗവാന്റെ ബാക്ക് സൈഡ് കാണും. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ടേയിരിക്കും. അപ്പൊ ആ അദ്ദേഹത്തിന് ഭയങ്കര പ്രയാസമാണ്. എന്നും കീർത്തനങ്ങൾ ചൊല്ലുമ്പോ അദ്ദേഹം വിചാരിക്കും, ഒരു ദിവസമെങ്കിലും ഭഗവാന്റെ ആ തിരുമുഖം എനിക്ക് കാണാൻ സാധിച്ചെങ്കിൽ, ഭഗവാന്റെ ഒന്നും കാണാൻ, അത്രയും ആഗ്രഹമാണ്, അത്രയും വലിയൊരു ഭക്തനാണ് ഭഗവാന്റെ. പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ തന്നെ അവിടെ നിന്നിട്ട് ഭഗവാനെ കീർത്തിച്ച് കീർത്തനങ്ങൾ ചൊല്ലണം. അപ്പോഴും ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്, എനിക്ക് ഭഗവാന്റെ ആ മുഖം ഒന്ന് കാണാനായിട്ട്, തിരുമുഖം ഒന്ന് കാണാനായിട്ട് സാധിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാന് കീർത്തനം ചൊല്ലാണ് അദ്ദേഹം. പെട്ടെന്ന് ഭഗവാൻ എന്ത് ചെയ്യാണ്? ഇങ്ങനെ നിന്നിരുന്ന ഭഗവാൻ ഒരു കാലോട്ട് ഒരൊറ്റ തിരിയൽ അങ്ങോട്ട് തിരിഞ്ഞു. അപ്പൊ എന്തായി? ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്കായി, ഫ്രണ്ട് ബാക്കിലേക്ക് വന്നു അല്ലെ? അപ്പൊ കനകദാസിന് ദർശനം കിട്ടാണ് ചെയ്യണത്. ഇപ്പോഴും എന്താണ്, നമ്മൾ പോയി കഴിഞ്ഞാൽ ആ ചെറിയൊരു ജനലിൽ കൂടിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ഭഗവാന്റെ ദർശനം കിട്ടുന്നത്. അങ്ങനെ ആ ഭക്തന് വേണ്ടിയിട്ട് ഭഗവാൻ എന്ത് ചെയ്തു? നേരെ അങ്ങോട്ട് തിരിഞ്ഞു കൊടുത്തു. ആ ഭക്തന് ദർശനം കൊടുക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അങ്ങനെയാണ് കനകദാസിന്റെ കഥ. ഭഗവാൻ അത്രയും ഭക്തവത്സലനാണ്. ഭക്തന്റെ പ്രയാസങ്ങൾ ഭഗവാൻ എപ്പോഴും എന്താണ്? ഭഗവാന്റെ പ്രയാസമാണല്ലോ. അത് നമ്മൾ പറഞ്ഞു, നമ്മൾ പ്രയാസപ്പെടുമ്പോൾ നമ്മളെക്കാളും വിഷമിക്കുന്നത് ഭഗവാനാണ്. അപ്പൊ നമുക്ക് വേണ്ട കാര്യങ്ങൾ ആര് ചെയ്തു തരും? നമ്മൾ ആഗ്രഹിക്കുന്നത് ഭഗവാനെ കുറിച്ചാണെങ്കിൽ സ്വാഭാവികമായിട്ട് ഭഗവാൻ ചെയ്തു തരും. അല്ലാത്തതാണെങ്കിൽ നമ്മൾ പിന്നെ നോക്കിയിട്ട് കാര്യം ഉണ്ടാവില്ല. എന്നാലും നമുക്ക് വേണ്ടത് എന്താണെന്ന് ഭഗവാൻ അറിയാലോ. അപ്പൊ അതനുസരിച്ച് ഭഗവാനൊക്കെ ചെയ്തു തരും. നമ്മൾ കഴിഞ്ഞ 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടു അതൊക്കെ. അപ്പൊ അതാണ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈ കൃഷ്ണ നീ ബേഗനെ ബാരോ എന്നുള്ളത് രചിച്ചത് കനകദാസ് എന്നാണ് എന്റെ ഓർമ്മ. കൃഷ്ണ പ്രഭുജി പറഞ്ഞ നന്നായി. ഹരേ കൃഷ്ണ. മാതാജി, അത് കനകദാസനെ ഉപദ്രവിക്കുമ്പോഴാണ് അങ്ങനെ പാടുന്നതെന്നാ പറയുന്നേ മാതാജി. ഒരിക്കൽ ഉത്സവ സമയത്തുണ്ടല്ലോ, അവിടെയുള്ള പൂജാരിമാരെല്ലാം കൂടെ കനകദാസൻ ഉള്ളിൽ വരുമ്പോഴേക്ക് അവരെ ഉപദ്രവിക്കുമെന്നും ആ സമയത്ത് കരഞ്ഞുകൊണ്ടാണ് കൃഷ്ണ നീ ബേഗനെ ബാരോ എന്ന് പാടുന്നത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമുക്ക് ഇനി ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് കടക്കാം. എന്നിട്ട് നമുക്ക് 9 ഹോളാക്കിയിട്ട് കനകദാസന് ദർശനം കൊടുക്കുന്ന പറയുന്നത്. അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? അർജുനൻ എന്തുകൊണ്ടാണ് വിശ്വരൂപം കാണാൻ ആഗ്രഹിച്ചത്? സാധാരണക്കാർക്ക് കാണിച്ചു കൊടുക്കാനും കൃഷ്ണന്റെ പ്രസ്താവനകൾ സാധൂകരിക്കാനും
സാധൂകരിക്കാൻ വേണ്ടി അല്ലെ, സാധാരണക്കാരിൽ എല്ലാവരിലും വിശ്വാസം, അതായത് ഭാവിയിൽ വരുന്ന ജനങ്ങൾക്ക് പുരുഷാവതാരാണ്, എന്താ പറയാ, ഭഗവാന്റെ അവതാരാണെന്നൊക്കെ പറഞ്ഞു വരുന്നവരുടെ മുന്നിൽ ഒരു മാനദണ്ഡമായിട്ട് മനസ്സിലാക്കി കൊടുക്കാനും കാണിക്കാനും, പിന്നെ അതുപോലെ തന്നെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ഭഗവാനിൽ നിന്നാണല്ലോ അത് പറഞ്ഞതൊക്കെ, ഭഗവാൻ ഈ പറഞ്ഞതൊക്കെ സാധൂകരിക്കാനും വേണ്ടിട്ട് അല്ലെ, അത് മനസ്സിലാക്കി കൊടുക്കാനും വേണ്ടിയിട്ടാണ് അർജുനൻ ഭഗവാന്റെ വിശ്വരൂപം കാണാനായിട്ട് ആഗ്രഹിച്ചത്. കൃഷ്ണന്റെ മറ്റ് അവതാരങ്ങളുടെ പ്രത്യേകത എന്താണ്? മറ്റുള്ള അവതാരങ്ങൾ വൈകുണ്ഠ ലോകത്തിൽ നിലനിൽക്കുന്നതാണ്. അല്ലെങ്കിൽ പരലോകം താൽക്കാലികമാണ്. താൽക്കാലികമായിട്ടുള്ളതാണ് വിശ്വരൂപം. സഞ്ജയൻ കണ്ട വിശ്വരൂപം എങ്ങനെയാണ് ധൃതരാഷ്ട്രക്ക് ഉപമിച്ചു കൊടുത്തത്? 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന, അതെ, ആ പ്രകാശത്തിനോട് തുല്യപ്പെടുത്തിയിട്ടാണ് പറഞ്ഞു കൊടുത്തത് അല്ലെ. 1000 സൂര്യന്മാര് ഒരേ സമയം ഉദിച്ചാൽ ഉണ്ടാവുന്ന പ്രകാശത്തിനോട് തുല്യമായിട്ടാണ് ഉപമിച്ചു കൊടുത്തത്. ശ്ലോകം 26-27 എന്താണ് പറയുന്നത്? ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖരെല്ലാം അങ്ങയുടെ വയക്കുള്ളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോകും. പാണ്ഡവരൊഴികെ എല്ലാവരും, ബാക്കി എല്ലാവരും ശിരസ്സുകൾ ചതഞ്ഞറിയുകയും ചെയ്യും. പാണ്ഡവരൊഴികെ ബാക്കി എല്ലാവരും അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ദ്രംശക്കൾക്കിടയിൽ പെട്ടിട്ട് അവരുടെ ശിരസ്സുകള് ചതഞ്ഞറിയതായിട്ടാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത് അല്ലെ. 32ാമത്തെ ശ്ലോകത്തില് അർജുനൻ എന്താണ് പറയുന്നത്? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന ഞാൻ ഈ കാണുന്ന അല്ലേ. ഓക്കെ, എന്താ പറഞ്ഞത്? ഞാൻ ആരാണെന്ന് പറയാണ്, ഞാൻ ആരാണ്? കാലമാണെന്ന് പറഞ്ഞു കൊടുക്കാണ് അല്ലെ. ഞാൻ കാലമാണ്, സമസ്ത ലോകങ്ങളെ സംഹരിക്കുന്ന കാലമാണ് ഞാൻ, ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുന്നവനാണ് ഞാനിവിടെ സന്നിഹിതരായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെയുള്ള എല്ലാവരും കക്ഷികളെയും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും എന്ന് പറയാനുണ്ട്. 33ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? അർജുനനോട് പൊരുതി യശസ് നേടാൻ തയ്യാറാണ്. നീ കേവലം ഒരു ആയുധം, നീ ഒരു ഉപകരണമാണ്. ഇപ്പൊ ഭഗവാൻ നമുക്ക് ക്ലാസ് തരുന്ന പോലെ അല്ലെ, പന്നൊരു ഉപകരണമാക്കിയിട്ട് ഭഗവാൻ പറഞ്ഞു തരാണ് ഇതൊക്കെ. അതേപോലെ തന്നെ അർജുനൻ ഒരു ഉപകരണമാക്കിയിട്ട് ഭഗവാൻ അവിടെ എന്ത് ചെയ്യാണ്? യുദ്ധം ചെയ്യാണ് ചെയ്യുന്നത് അല്ലെ. അർജുനൻ ഒരു ഉപകരണമാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ ക്ലാസ് കേൾക്കുന്ന പോലെ. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങള് ഭഗവാൻ ചെയ്യുന്നുണ്ട് ഓരോന്ന്. പക്ഷെ അതിന് ഭഗവാൻ എന്താണ് നമ്മളെ മുന്നിൽ നേരിട്ട് വരാതെ നമ്മൾ ഓരോ ഉപകരണങ്ങളാക്കിയിട്ട് ഭഗവാൻ അത് ചെയ്യിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ സാധാരണ രൂപം ഏതാണ്? ശ്രീകൃഷ്ണ രൂപം. 54ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ കഴിയുക എന്ന് പറഞ്ഞു? ഭഗവാൻ എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുള്ളൂ. അപ്പൊ ഭക്തി മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഭക്തിയുടെ സേവനമാണ് അല്ലെ. ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മള് വെറുതെ ഭക്തി എന്ന് പറഞ്ഞ ഒന്നും ആവില്ല. നമ്മൾ എന്ത് ചെയ്യണം? സേവനം ചെയ്യണം. നമ്മൾ പറഞ്ഞു ഒരാളോട് നമുക്ക് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്നാൽ പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? ആ സ്നേഹം പ്രകടിപ്പിക്കണം. പല രീതിയിലും നമ്മളത് പ്രകടിപ്പിക്കും. നമ്മളെ വീട്ടിൽ നമ്മളെ മക്കളുടെ അടുത്ത് പോലെ അല്ലെ, നമുക്ക് അവരോട് ഭയങ്കര സ്നേഹമാണ്. പക്ഷെ അങ്ങനെയും പറഞ്ഞിട്ട് നമ്മൾ ഒന്നും ചെയ്യാതിരുന്ന കാര്യം നടക്കുമോ? പക്ഷെ നമ്മൾ ആ സ്നേഹം പ്രകടിപ്പിക്കും. അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അവർക്ക് ആഗ്രഹമുള്ളത് മേടിച്ചു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാനോടുള്ള സ്നേഹം നമ്മൾ എങ്ങനെ കാണിക്കേണ്ടത്? ആ സ്നേഹം പ്രകടിപ്പിക്കും ഭക്തിയുടെ സേവനത്തിലൂടെ. എങ്ങനെയൊക്കെ നമുക്ക് സേവനം ചെയ്തിട്ട് ഭഗവാൻ അത് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ആ ഭഗവാനോടുള്ള ഒരു സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുന്നത്, ഭക്തി. 55ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയുള്ള ഭക്തൻ ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയാണ്? ഊഹാഭോഗങ്ങളൊന്നും മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും സർവഭൂതങ്ങളോടും സുഹൃദൂതേന പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായും എന്നെ തന്നെ പ്രാപിക്കും. അതായത് ഭഗവാന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, കാമ്യകർമ്മങ്ങൾ ഊഹാപോഹങ്ങളൊന്നും ഏൽക്കാതെ ചെയ്യാതെ ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭഗവാനായിരിക്കും. അതുപോലെ തന്നെ സർവ്വഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പറയാണ്.
അല്ലെ? അങ്ങനെയുള്ള ഭക്തന് ഭഗവാനെ അറിയാൻ സാധിക്കും. അപ്പൊ ഇപ്പൊ നമുക്ക് ഇവിടെ മനസ്സിലായി ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഇനി അടുത്ത് നമ്മൾ ചിന്തിക്കുന്നത് ഭക്തി എന്ന് പറഞ്ഞ ഭക്തിരസേവനാണെന്ന് മുന്നധ്യായങ്ങൾ പറഞ്ഞു. ഇനി എങ്ങനെയാണ് നമ്മൾ അത് ചെയ്യാൻ സാധിക്കുക? ഭക്തി എന്ന് പറയുന്നത് എങ്ങനെയൊക്കെയാണ് എന്താണെന്നാണ് അടുത്ത 12ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഓരോന്ന് പറയുമ്പോ അത് ഇതുമെന്ന് അപ്പുറത്തേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട് പോണത്. ഓരോരോ കാര്യങ്ങൾ പറയുമ്പോ പിന്നെ അടുത്തതിൽ അത് പറയും. ഇനി എന്തൊക്കെയാണ് നിങ്ങൾ ഭക്തി എന്ന് പറയുന്നത്, നമുക്ക് എങ്ങനെയൊക്കെയാണ് അത് ചെയ്യാൻ സാധിക്കുക? കാരണം എല്ലാവർക്കും നാമം ജപിക്കാൻ പറ്റണമെന്നില്ല അല്ലെ? എല്ലാവർക്കും ഇപ്പൊ ഭക്തിരസേവനം ഒരേപോലെ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് തോന്നും ഇതൊന്നും എനിക്ക് പറ്റില്ലല്ലോ തോന്നും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ഒരു 4-5 കാര്യങ്ങൾ നിരത്തി പറയുന്നുണ്ട് എങ്ങനെയൊക്കെ നമുക്കത് ചെയ്യാം. നമ്മൾ ഓരോരുത്തരെ സാഹചര്യ സമയം അനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഇപ്പൊ നമ്മൾ ഹാർഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കിട്ടും, കുറച്ച് സോഫ്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം എടുക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ എല്ലാത്തിന്റെയും ലക്ഷ്യം എവിടേക്ക് എത്തും? അവിടേക്ക് എത്തും. സോഫ്റ്റ് മാത്രല്ല, ഹാർഡും ഉണ്ട് സോഫ്റ്റും ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ ഹാർഡ് തിരഞ്ഞെടുത്താൽ നമുക്ക് ഇത്തിരി വേഗത്തിൽ എത്താൻ സാധിക്കും. ഇപ്പൊ കല്ലും മുള്ളൊക്കെ ചവിട്ടി പോകുമ്പോ കുറച്ച് ബുദ്ധിമുട്ടിയാലും നമുക്ക് വേഗം എത്താൻ പറ്റും. ഇപ്പൊ നല്ല റോട്ടിൽ കൂടെ നമ്മൾ പോകുകയാണെങ്കിലോ കുറച്ച് വളഞ്ഞു വഴിഞ്ഞൊക്കെ പോകേണ്ടി വരും. വണ്ടിയിൽ പോവാണെങ്കിൽ നമുക്ക് കുറച്ച് നമ്മൾ എളുപ്പത്തിൽ എത്തും. പക്ഷെ എന്താണ് ഇത്തിരി കൂടി നമുക്ക് അവിടെ എത്താനായിട്ട്. അപ്പൊ അതേപോലെ തന്നെയാണ്